അച്ഛനെ കണ്ടിട്ട് കുറാണല്ലോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഷൂട്ടിങ് വരുമ്പോൾ അങ്ങ് പോകും. ഒരുപാട് പടമൊക്കെ ഉണ്ടല്ലേ? ഉണ്ട്, നമുക്കല്ല അത്രയും. പിന്നെ വേറെ ആൾക്കാരുടെ വലിയ നായകന്മാരില്ലാത്തോണ്ട് അതുകൊണ്ടൊന്നുമല്ല ഞാൻ പറയണ്ട. ഞാൻ നിങ്ങളെ കാണാൻ കാണാനല്ല, ഭംഗിയുള്ള ആളല്ലേ. പിന്നെ സാറെന്താ, നല്ല ഭംഗിയുണ്ട്, നിങ്ങളെക്കാൾ പൊക്കമുണ്ട്, നിങ്ങളെക്കാൾ വെളുത്തിട്ടാണ്. പിന്നെ സാറിന് എന്നെ ഇതുവരെ ആരും നായകനാക്കിയില്ല, നിങ്ങളല്ലേ ആക്കിയുള്ളൂ. ആശാനല്ലേ ഇപ്പൊ ആശാനല്ലേ നിറഞ്ഞിരിക്കുന്നത്? ആശാൻ മേടിക്കുന്ന കാശ് എത്രയാ? ഞാൻ എന്റെ പാതിയിലും മേടിച്ചിട്ടില്ല. ഞാൻ വാങ്ങിച്ച അപ്പൊ തന്നെ ജി എസ് ടി അടച്ചില്ല. കൊച്ചിയിൽ നമ്മളെ ഈ മറ്റേ നമ്മുടെ 23-ാം റിലീസല്ലേ ആനന്ദം പരമാനന്ദം? അത് എന്താണ് റിലീസ്? 23 ഈ ഡിസംബർ 23 അതിന്റെ പോസ്റ്റർ അല്ലേ ഇരിക്കുന്നത്? ആ അതല്ല, അതിന്റെ പ്രൊമോഷൻ അല്ലേ വന്നിരിക്കുന്നത് നമ്മള്? ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ രണ്ടുപേരും ഇതിനകത്ത് വലിയ റോൾ ചെയ്ത ആൾക്കാരല്ലേ, ഇത് നമ്മളെ രണ്ടുപേരും പോസ്റ്ററിലില്ല, എന്താ കാര്യം? ഓടാൻ വേണ്ടിട്ടായിരിക്കും. കൊടുക്ക ഞാവ എന്തേലും വലിയ ഇവരെ തന്നെ. എന്റെ അടുത്ത പ്രതീക്ഷ ഉള്ള ഒരു വലിയ സിനിമ. ഓ, ഇതും കൂടെ ഇറ്റ അടിച്ചിട്ട് വീണ്ടും അടുത്ത പടത്തിൽ നായകനായിട്ട് അഭിനയിക്കാനുള്ള പൈസ ചിരിയണ്ടില്ല. ശരിക്കും ആദ്യം ഇതിനകത്ത് ഞാൻ അഭിനയിക്കേണ്ടിരുന്ന അജു ചെയ്ത റോളാണ് കേട്ടോ. ആദ്യം ഷാപ്പിലെ കറിവേപ്പാരൻ്റെ റോളാണ് ആദ്യം ഞാൻ ചേർന്നത്. പിന്നെ നോക്കിയപ്പോൾ അവർക്ക് ഇവനാണ് കുറച്ചുകൂടെ ഒരു കറിവേപ്പാരൻ്റെ മുഖം അവനാണ് ആർക്ക്, അജുവിന്. ജീവിതത്തിൽ ഒരുപാട് ബോഡി ഷെയിമിംഗ് ഒക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അപ്പം എന്നാണ് ഈ കിളികളിൽ നിന്ന് ഒന്ന് രക്ഷ നേടാനായത്? ആ പ്രായത്തിലുള്ളവർ കണ്ടാൽ ചിലപ്പം വിളിക്കും, പക്ഷെ ഞാൻ നമ്മളെല്ലാവരും അവരുടെ ജീവിതത്തിൻ്റെ ഓട്ടത്തിനിടയ്ക്കല്ലേ, അപ്പം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം ബോഡി ഷെയിമിംഗ് എന്നൊക്കെ പറയുന്ന പഠിക്കുന്ന കുട്ടികളെങ്ങനെ അത് വിളിക്കും? അവരെ സംബന്ധിച്ച് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ അതൊന്നും. അതുകൊണ്ട് അവർ ഒരിക്കലും വിളിക്കില്ല, നമ്മളറിയാതെ അങ്ങോട്ട് വിളിച്ചു പോകണമെങ്കിലേ ഉള്ളൂ. ഞങ്ങൾ രണ്ടും ചുവാടത്തുള്ള ആൾക്കാരല്ലേ, അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാനുള്ള അവസരങ്ങൾ കുറവാണല്ലേ. എറണാകുളത്ത് വരണം, ഇപ്പൊ ആ സ്ഥിതിയായി. ചേട്ടാ, അപ്പം പുതിയ സിനിമ നമ്മുടെ ക്രിസ്മസിന് പുറത്തിറങ്ങാൻ പോവാണ്, നല്ല അടിപൊളിയായിട്ട് ഒരു പടം വരുന്നു അല്ലേ. അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആദ്യമേ നിങ്ങൾ രണ്ടുപേരും തന്നെ പറഞ്ഞാല് പ്രേക്ഷകർക്ക് ഭയങ്കര ആകാംക്ഷയാണ്. പ്രേക്ഷകർക്ക് അങ്ങനെ വലിയ ആകാംക്ഷ ഒന്നുള്ളതായിട്ട് ഞങ്ങൾക്ക് വന്നില്ല അല്ലേ. ഉണ്ടോ? അവർ ഇതുവരെയൊക്കെ ഒരുപാട് കാണുന്നില്ലേ. അല്ല, ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഞാൻ വെറുതെ വന്നിരുന്ന അങ്ങനെ പറയാൻ ആവില്ല. ഈ സിനിമ ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ ഡബ് ചെയ്തപ്പോൾ കണ്ടാണ്. പക്ഷെ ഒരു ഷാഫിയുടെ ഒരു സിനിമ എന്നുള്ള നിലയിൽ ഷാഫിയുടെ സിനിമകൾ ഒരിക്കലും മോശമാകാറില്ല, കാരണം നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ഒരു ഡയറക്ടറാണ് പുള്ളി. പിന്നെ സിന്ധുരാജിൻ്റെ സ്ക്രിപ്റ്റാണ്, ഒരു മുഴുനീള അല്ലേ, ഒരു ഒരു ഹ്യൂമർ സിനിമയാണിത്. പക്ഷെ 2 hours ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോൾ നമ്മളെ കണ്ണ് ചെറുതായിട്ടൊന്ന് അല്ലേ രീതി മാറും. പിന്നെ ചെറിയൊരു മെസ്സേജ് ഉണ്ട് ആ സിനിമയിൽ, ഒരു നല്ല സിനിമയുള്ള സാധ്യതയുണ്ട് അല്ലേ. എന്തോ നിങ്ങളാണ് എന്നെക്കാളും വലിയ, നിങ്ങളാണ് സെൻട്രൽ ക്യാരക്ടർ. എന്റെ അടുത്ത പ്രതീക്ഷ ഉള്ള ഒരു വലിയ സിനിമയായിരിക്കും. അല്ല, നമ്മളിപ്പോ ഒരുപാട് ഈ ലഹരിക്കെതിരെ ഒരുപാട് മുറവിളി കൂട്ടുണ്ട് പലരും. അല്ല, അവര് അതിന്റെ പ്രചാരകരായി മാറുന്നതേ ഉള്ളൂ. അത് എല്ലാം അധികമാകുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ ചോദിക്കും അതെന്തോന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അതല്ല, അതിന്റെ അപ്പുറത്തേക്ക് ഒരു ലഹരി എന്ന് പറയുന്നതാണ്. കുടുംബവും ബന്ധങ്ങളും ഒക്കെ ചേർന്നിരിക്കുന്നതാണ് ഒരു ആനന്ദം. നമ്മളിപ്പോ ഏതൊരു കാര്യം, ഇപ്പൊ മദ്യപാനമാണെങ്കിലും മറ്റെന്ത് ശീലമാണെങ്കിലും അത് എല്ലാം ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളെ വല്ലാതെ ബാധിക്കും. ആദ്യം അത് നമ്മളെ ബാധിക്കും, നമ്മളെ കുടുംബത്തിനെയാണ്. അത് കഴിയുമ്പോൾ നമ്മളെ ബാധിച്ചു തുടങ്ങും. അതറിയില്ല നമ്മൾ. ഇവരൊക്കെ മാറ്റി വെക്കാൻ 50 lakh രൂപ വേണമെന്ന് ഇപ്പോഴാ. പിന്നെ നമുക്ക് അത് അത് ആദ്യമേ ഒഴിവാക്കി എന്നാ പിന്നെ ആ ചെലവ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം എല്ലാരും അല്ലേ. എല്ലാം നമ്മൾ കുറേശ്ശെ ഉപയോഗിച്ച രസമല്ലേ. അങ്ങനെയൊക്കെയാണ്. എല്ലാം അത്യാവശ്യം രസത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി കുറച്ചൊക്കെ ഞാനൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്കത് നോക്കണം. ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ചേട്ടാ, അപ്പം ഇപ്പം ചേട്ടന്റെ സിനിമകൾക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ട്. മുമ്പും അങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ എന്നാലും ചേട്ടൻ ഒരു മെയിൻ കഥാപാത്രമായിട്ട് എത്തുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ആവേശമാണ് കാണാനായിട്ട്. അതായത് മുമ്പത്തെ കോമഡി എന്നൊക്കെ മാറിയിട്ട് കുറച്ച് സീരിയസ് കഥാപാത്രങ്ങളും ത്രില്ലർ സിനിമകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ പ്രേക്ഷകരെ ഏൽപ്പിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ, അത് ചേട്ടൻ എപ്പോഴെങ്കിലും പേടി തോന്നാറുണ്ടോ? ഇല്ല, അങ്ങനെ അങ്ങനെ തോന്നിയിട്ടില്ല. പടം നമുക്ക് നമ്മൾ എന്തു തന്നെ പറഞ്ഞാലും
ആദ്യത്തെ ഷോ കഴിയുമ്പോഴത്തെ തന്നെ പടം നല്ലതാണെങ്കിൽ ഭയങ്കരമായിട്ട് സ്വീകരിക്കും. ഇനി എത്ര അതിൽ ആർട്ടിസ്റ്റ് ഒന്നുമല്ല, അതിൻ്റെ സബ്ജക്റ്റും അതിൻ്റെ പ്രമേയം തന്നെയാണ് സിനിമ ഇപ്പോഴും നിലനിർത്തുക. പക്ഷേ നമുക്ക് നേരത്തെ കൂട്ടി നമുക്ക് പ്രതീക്ഷയുള്ള സിനിമകളുണ്ട്. ഇതിപ്പം എനിക്കൊരു ഉടനീളമുണ്ട് ബൈജു സാർ ഉണ്ടെങ്കിലും അതിന് ലീഡ് ചെയ്യുന്നതൊക്കെ ഷറഫുദ്ദീനും അജു വർഗീസ് ഒക്കെ തന്നെയാണ്. അപ്പോൾ ഒരു കൂട്ടായിട്ടുണ്ട്. പിന്നെ സിന്ധുരാജിയുടെയൊക്കെ ഒരു സ്ക്രിപ്റ്റിനൊരു കുടുംബം ചേർത്ത് പിടിച്ചുള്ളൊരു കഥ പറച്ചിലുണ്ട്. പിന്നെ ഷാഫിയുടെ പടങ്ങളും നമ്മൾ ആദ്യം മുതലേ കാണുന്ന എല്ലാ പടങ്ങളും, അങ്ങനെ 10-12 പടം ചെയ്ത ആളാണ്. ഓരോ പടവും നമ്മൾ ഇപ്പോഴും ചാനലിലേക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കുടുംബത്തിനെയൊക്കെ തന്നെ മനസ്സിൽ കണ്ടിട്ട് നല്ല അതിന് പറ്റുന്ന കോമഡിയും പിന്നെ നമ്മൾ ഈ ലൈഫിൽ അവരവർ എന്തൊക്കെയോ സുഖത്തിന് വേണ്ടി ചെയ്യുന്നത് ആ സുഖമല്ല, അപ്പം അതിൻ്റെ മറവിൽ മാറി നിൽക്കുന്ന കുടുംബം അനുഭവിക്കുന്നൊരിതുണ്ട്. അപ്പോൾ അവരോട് ചേർന്ന് നിൽക്കുന്ന സുഖത്തിന് അപ്പുറത്തേക്ക് ഒന്നും കിട്ടില്ല, നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു വയ്ക്കുന്ന ഒരു ഒത്തിരി സന്ദേശമൊക്കെ ഉള്ളതാണ്. പിന്നെ ആത്മഹത്യയും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നത് അത് എന്തൊരു അബദ്ധമാണെന്നൊക്കെ ഒരു ഒരു 2 മണിക്കൂറിനകത്ത് ഒരു സിനിമ വല്ലാത്ത ഒരു കുറേ സംഭവങ്ങൾ നമുക്ക് ആലോചിക്കാൻ മനസ്സിൽ നിറച്ച് തന്നു വിടുന്നൊരു സിനിമയായിരിക്കും ആനന്ദം പരമാനന്ദം. പിന്നെ ഈ വേറെ കാര്യം, ഈ തമാശ സിനിമയിൽ അഭിനയിക്കാൻ വലിയ പ്രയാസമാണ്. കാരണം അത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ചളിപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അത് പണിയാവും, നമുക്കറിയാം ആത്മാവ് ഉണ്ടാവില്ല അതിന്. കാരണം നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് അത് അറിയാതെ ആ തമാശ വന്നിട്ട് നമുക്ക് തന്നെ ഉള്ളിൽ ചിരി വരണം എങ്കിൽ മാത്രമേ ഒരു ഇതൊരു സ്റ്റാൻഡേർഡ് കോമഡി എന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. നല്ല മുഹൂർത്തങ്ങൾ ഒരുപാടുണ്ട്, പിന്നെ നന്നായിട്ട് എടുത്തിട്ടുണ്ട് അല്ലേ. നല്ല ലൊക്കേഷനിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, പാലക്കാട്, കുറച്ച് റിമോട്ട് ആയിട്ടുള്ള സ്ഥലത്താണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലം. അതെ, അപ്പൊ എന്തുകൊണ്ട് ഒരു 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 പോസിറ്റീവ് ഫീല് ഉണ്ട്, ഉണ്ട് എനിക്കും ഉണ്ട്. ആശാനെ തോന്നില്ല അല്ലേ, നമ്മൾ അഭിനയിച്ചുകൊണ്ട് പറയുന്നൊന്നുമല്ല കേട്ടോ. അപ്പം പിന്നെ ഇതിനകത്ത് ഒരു ഒരു പ്രേമവും കല്യാണവും ഒക്കെ ഷറഫിനാണെന്നുള്ളതേ ഉള്ളൂ. കാരണം നമ്മളൊക്കെ പ്രായം കഴിഞ്ഞില്ലേ, പ്രേമവും കല്യാണമൊക്കെ അല്ലേ, അവർക്കറിയാം ഏതൊക്കെ റോളാണ് ആർക്കൊക്കെ കൊടുക്കേണ്ടതെന്നറിയാം. എന്തായാലും എനിക്ക് തോന്നിയെന്നറിയാം, ആശാനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു വെറൈറ്റി റോളാണ് ഈ പടം അല്ലേ. എനിക്ക് എൻ്റെ ഒരു വലിയ വെറൈറ്റി റോളാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ ആശാനെ സംബന്ധിച്ചിടത്തോളം ഒരു വെറൈറ്റി റോള് തന്നെയാണ്. നിങ്ങളുടെ ലുക്ക് വൈസ് ആണെങ്കിലും ജീവിതം ഭയങ്കര ചേഞ്ച് ഉള്ള സംഭവമാണ്, ഭയങ്കര വ്യത്യാസമുള്ള സാധനം. ഈ മറ്റേ പോലീസുകാരനെ എങ്കിലും ഇയാളെ മാറ്റിയെടുക്കാൻ അതിൻ്റെ ഒരു കുറെ ഞങ്ങൾ തമ്മിലുള്ള കുറെ സീനൊക്കെ ഉണ്ട്, നല്ല രസമാണ്. അതായത് ഞങ്ങൾക്ക് മനസ്സിൽ പരസ്പരം അറിയാം ആരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, പക്ഷെ അത് അറിയാത്തവൻ അഭിനയിക്കുന്ന ചില നാടകങ്ങളുണ്ട് നമ്മൾ രണ്ടുപേരും അല്ലേ. ശരിക്കും ആദ്യം ഇതിനകത്ത് ഞാൻ അഭിനയിക്കേണ്ടിരുന്ന അജു ചെയ്ത റോളാണ് കേട്ടോ. ഷാപ്പിലെ കറിവേപ്പാരന്റെ റോളാണ് ആദ്യം ഞാൻ ചേരുന്നത്. പിന്നെ നോക്കിയപ്പോ അവർക്ക് ഇവനാണ് കുറച്ചുകൂടെ ഒരു കറിവേപ്പാരന്റെ മുഖം അഭിനയം ആർക്ക് അജു എന്നാ ചിലപ്പോ എനിക്ക് ചേരല്ലത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ റോളിലേക്ക് മാറിയത്. അളിയനായിട്ട് വന്നത് ശരിക്കും വനിതയാണ് ആശാന്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്. ശരിക്കും വനിത ഞാനും കൂടെ എന്നാൽ എൻ്റെ ഒരു സിസ്റ്ററാണെന്ന് തോന്നുള്ളൂ. അവരുടെ മോഹം കണ്ടു കഴിഞ്ഞാൽ കുറെ പേര് പറഞ്ഞു ഡിറ്റോ എൻ്റെ ഒരു ചെറിയ ഫേസ് കട്ട് ഉണ്ട് അവർക്ക്. ചേട്ടൻ്റെ തഗ്ഗടികൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ചേട്ടൻ്റെ സിനിമ ഡയലോഗുകളാവട്ടെ അല്ലെങ്കിൽ ചേട്ടൻ പേഴ്സണൽ ലൈഫിൽ സംസാരിക്കുന്നതാവട്ടെ ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പം ചേട്ടൻ്റെ ഡയലോഗുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ മര്യാദ വേണ്ടേ ആ ഒരു സാധനം ഉണ്ടല്ലോ നമ്മുടെ. അതെ, സിനിമയിൽ പറഞ്ഞത് ആ ജീവിതത്തിൽ പറഞ്ഞല്ലോ, എന്നാലും സിനിമയിൽ പറഞ്ഞു. അത് ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ആ സിനിമയിൽ തന്നെ, അതായത് നമ്മുടെ ലൂസിഫറിനകത്ത് മോഹൻലാൽ പറഞ്ഞ ഡയലോഗുകളേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതിനൊപ്പം നിൽക്കുന്ന രീതിക്കായിരുന്നു ആൾക്കാർ ഇത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഡയലോഗുകൾ പോലും ആൾക്കാർ ഭയങ്കരമായിട്ട് ഏറ്റെടുക്കുമ്പോൾ ചേട്ടൻ എന്താ തോന്നാറ്? തഗ്ഗിന് വേണ്ടി ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ. ഇത് തഗ്ഗ് ആകട്ടെ എന്ന് വിചാരിച്ചൊന്നും പറയുന്നില്ല, അത് പറഞ്ഞു വരുമ്പോൾ അങ്ങനെ ആയി പോകുന്നതാണ്. അല്ലാന്നല്ല, ഇപ്പം അല്ല ദൂസി പറയുന്ന സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഇപ്പം ആ ഒരു ആ ഒരു പ്രത്യേക ആ ഒരു സീനെന്ന് പറയുന്നത് ആ സിനിമയിൽ ആരും പ്രതീക്ഷിക്കാത്തൊരു ഒരു സീനായിരുന്നു. ഇങ്ങനൊരു ട്വിസ്റ്റ് പ്രതീക്ഷിക്കുന്നില്ല, അതുകൊണ്ടാണ് ആ സിനിമയിലെ ഏറ്റവും വലിയ നല്ല ഹൈലൈറ്റ് സീനായിട്ട് ആ സീൻ മാറിയത്. കാരണം അത് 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 അതെന്താ പറയണ്ടത്, അത് ആവശ്യമാണ് എന്ന് ജനത്തിന് തോന്നിയ നിമിഷത്തിലാണ് അത് സംഭവിച്ചത്. അതുകൊണ്ടാണ് അത്രയും ആൾക്കാർ ഏറ്റെടുക്കാനുള്ള കാര്യം അതാണ്. എംപുരാനിലേക്ക് ചേട്ടൻ ഉണ്ടാവോ? സിനിമയല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. അഭിനയിച്ചു കഴിഞ്ഞിട്ട് പറയാം ഉണ്ടെന്നാണ് തോന്നുന്നത്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സംവിധായകൻ എങ്ങനെ ഉണ്ടായിരുന്നു? പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ സംവിധായകൻ മിടും മിടുക്കനാണ്, ഒരു സംശയമില്ല. കാരണം ആദ്യമായിട്ടൊരു സിനിമയിൽ നിന്ന് ഒരു പ്രതീതി അയാളെ സംബന്ധിച്ചില്ലായിരുന്നു.
പിന്നെ വെൽ സ്റ്റഡീഡ് ആണ്. എന്തായാലും എമ്പുരാൻ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ അത് പ്രതീക്ഷ കൂടുമ്പോഴാണ് ഇത് പ്രയാസമായിട്ട് വരുന്നതല്ലേ. ഇപ്പോൾ ഇൻഡ്രൻസ് ഏട്ടൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ബോഡി ഷെയിമിംഗ് ഒക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അപ്പം എന്നാണ് ഈ വിളികളിൽ നിന്ന് ഒന്ന് രക്ഷ നേടാനായത്? വേണമെങ്കിൽ വിളിക്കാം, ഒന്നും ഒരു വിരോധവും ഇല്ല. ആ നമ്മളവിടെ തന്നെയാണ് നിൽക്കണേ. ഒരുപാട് മാറ്റങ്ങൾ, കുട്ടികളൊക്കെ വളരുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്നത്തെ കണ്ട ആ പ്രായത്തിലുള്ളവർ കണ്ടാൽ ചിലപ്പം വിളിക്കും. പക്ഷെ ഞാൻ നമ്മളെല്ലാവരും അവരുടെ ജീവിതത്തിൻ്റെ ഓട്ടത്തിനിടയ്ക്കല്ലേ, അപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറയുന്ന പഠിക്കുന്ന കുട്ടികളെങ്ങനെ അത് വിളിക്കും? അവരൊക്കെ അവരെ സംബന്ധിച്ച് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ അതൊന്നും. അതുകൊണ്ട് അവരൊരിക്കലും വിളിക്കില്ല, നമ്മളറിയാതെ അങ്ങോട്ട് വിളിച്ചു പോകണമെങ്കിലേ ഉള്ളൂ. പ്രേക്ഷകരുടെ ഒരു ടേസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൊമാൻറ്റിക് സിനിമകളിൽ ഒരുപാട് താല്പര്യം കാണിച്ചിരുന്ന ജനങ്ങൾ അതിൽ നിന്നൊക്കെ കുറച്ച് മാറി ത്രില്ലർ സിനിമകളിലേക്ക് കൂടുതൽ താല്പര്യം കാണിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ ടേസ്റ്റ് ആകെ മൊത്തം ഒന്ന് മാറിയതുപോലെ തോന്നുന്നുണ്ടോ? ഇപ്പോൾ സിനിമ ഭയങ്കര റിയലിസ്റ്റിക് ആയതാണ്. പണ്ടല്ലേ സിനിമയിൽ ഭയങ്കര മേക്കപ്പ് ചെയ്യുക, പണ്ടൊക്കെ നമ്മളോടൊക്കെ പറയും പാട്ട് സിനിമ വരുമ്പോൾ കുറച്ച് കൂടുതൽ മേക്കപ്പ് ചെയ്യുക, അതെന്തിനാണ്? ഇന്ന് ആലോചിക്കുമ്പോൾ ചിരി വരും അതൊക്കെ. അപ്പോൾ റിയലിസ്റ്റിക് റിയൽ സിനിമ റിയലിസ്റ്റിക് എന്ന് പറയുന്നൊരു ഒരു സംവിധാനത്തിലേക്ക് മാറി. മാത്രമല്ല പിന്നെ ഈ പണ്ടിപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ പോലെ പേജ് കണക്കിന് ഡയലോഗ് പറയുന്നതും ഒന്നും ആൾക്കാർക്ക് ഒരു താല്പര്യം ഇല്ലാതായി. താല്പര്യം ഇപ്പോഴത്തെ ജനറേഷൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് പറയാൻ വലിയ പ്രയാസമാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ജനങ്ങളുടെ യൂത്തിൻ്റെ ടേസ്റ്റ് വേറെയാണ്, അത് വേറെ വ്യത്യസ്തമായൊരു ടേസ്റ്റാണ് അവർക്ക്. അവർക്ക് അവരുടെ ചുറ്റുവട്ടത്തൊക്കെ കാണുന്ന പോലത്തെ സിനിമകളാണ് കാണാനാണ് അവർക്ക് ഇഷ്ടം. ത്രില്ലർ സിനിമയുടെ കാര്യം നമ്മൾ പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ തന്നെ ഒരുമിച്ച് വീണ്ടും വാമൻ എന്ന് പറയുന്ന സിനിമയിലും ഒരുമിച്ചാണ് ഉണ്ടായിട്ടുള്ളത്, ഈ സിനിമയിലും ഒരുമിച്ചുണ്ട്. അപ്പം ഈ ഷൂട്ടിംഗ് സെറ്റുകളിലോ അല്ലെങ്കിൽ പേഴ്സണൽ ജീവിതത്തിലോ ഒക്കെ നിങ്ങളെ എന്താ സൗഹൃദം എങ്ങനെയാണ് എന്നുള്ളതെന്ന് പറയാവോ? നല്ല ഓർമ്മകളാ. അല്ല ഞങ്ങൾ ഉള്ള സെറ്റിലാണെങ്കിൽ ഞങ്ങൾ മാത്രം ഞങ്ങൾ ഒന്നിച്ചിരിക്കാറുണ്ട്. അങ്ങനെ എല്ലാവരുടെയും റൂമിൽ പോവുക അല്ലെങ്കിൽ എൻ്റെ റൂമിലോട്ട് എല്ലാവരും വരിക, അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. കുറച്ച് പഴയ ആൾക്കാർ തന്നെ ഷൂട്ടിംഗ് കഴിയുമ്പോഴത്തേക്ക് ഒരുമിച്ചിരിക്കും. നമ്മുടെ സിനിമയിൽ പഴയ ആൾക്കാരായ രഹസ്യങ്ങളില്ലാതെ ഞങ്ങൾ ഇരിക്കാറുണ്ട്. പക്ഷെ പുതിയ തലമുറയിലുള്ള ആൾക്കാർ ഇരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ അവരുടെ റൂമിൽ പോകാറോ ഇരിക്കാറൊന്നുമില്ല. സിനിമയിലൊക്കെ ഒരു 10-35 വർഷമൊക്കെ ആയ ആൾക്കാരൊക്കെ തമ്മിൽ കണ്ടാൽ നമ്മുടെ ആ സൗഹൃദമൊക്കെ ഇപ്പോഴും ഉണ്ട്. ഉള്ള സമയത്ത് ഒരുമിച്ചൊക്കെ ഇരിക്കും, പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കും. കുട്ടികളും അവരങ്ങനെയാണ്, അവരുടെ പ്രായത്തിന്റെ ഒരു വിഷയമാണ്. ഇപ്പൊ നമ്മള് മക്കളൊക്കെ നമ്മൾ അവരെ കൂട്ടുകാരെ മാറിയിരിക്കില്ലേ, അതുപോലെ അവർ കുട്ടികൾ അവരുടെ സമപ്രായക്കാരാകുമ്പോൾ അവരൊരുമിച്ചിരിക്കും. ചേട്ടാ ഒരു മുമ്പ് ഒരു ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിലെ ഒരു ശാരദ ടീച്ചർ ആണ് സിനിമയിലേക്ക് എന്നല്ല കലയ്ക്ക് ഭയങ്കരമായിട്ട് ഇതുണ്ടായിരുന്നു എന്നുള്ളത്. ആ ശാരദ ടീച്ചർ അന്ന് കലയ്ക്ക് എത്രയേറെ പ്രാധാന്യം തന്ന്, ചേട്ടനെയൊക്കെ ഒന്ന് ഗ്രൂം ചെയ്ത് എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് എവിടെ ആയിരുന്നു എന്നെ ചേട്ടൻ? പ്രത്യേകിച്ച് പ്ലാനിങ്ങളൊന്നും ഇല്ല. എന്ത് പ്ലാൻ ചെയ്യ, ഈ വലിയ ലോകത്ത് നമ്മൾ കൊച്ചു മനുഷ്യനല്ലേ, ഒന്നും പ്ലാൻ ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ അങ്ങ് നമ്മളെ നടത്തും, ഒരു ശക്തി നമ്മളെ നടത്തും. റോഷാക്ക് സിനിമയിലാണ് ആദ്യമായിട്ട് ഒരു ഫുൾ സ്ക്രിപ്റ്റ് ഫയൽ ഇങ്ങനെ കിട്ടുന്നതെന്ന് ബിന്ദു പണിക്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ബിന്ദു പണിക്കർ നേരത്തെ അഭിനയിച്ച സിനിമയുടെ സ്ക്രിപ്റ്റ് ബിന്ദു പണിക്കർ ചോദിക്കാത്തോണ്ടാ കിട്ടാത്തത്? ഞാൻ ചോദിക്കാമെന്ന് എന്താ അറിയാം, ചോദിക്കാമെന്ന് എന്തായിരുന്നു അറിയോ? അതായത് നമ്മുടെ കോമഡി ചെയ്യണു അല്ലെങ്കിൽ കോമഡി താരങ്ങളായതുകൊണ്ട് മാത്രം പലപ്പോഴും സിനിമയിൽ പ്രാധാന്യം കുറഞ്ഞു പോകുന്നതായിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? തമാശ ആസ്വദിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതെല്ലാം ഞാൻ ചോദിച്ചോട്ടെ, ഒരു ചിക്കൻ കറി ഉണ്ടാകുന്ന പോലെയാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അതിനകത്ത് ഇടേണ്ട കാര്യങ്ങളൊക്കെ ഇട്ടാലേ അത് ടേസ്റ്റ് ഉള്ളൂ. ബാക്കി രുചി വരണോ? പിന്നെ മുളക് പൊടി ഇടണം, ഉപ്പിടണം, മല്ലി ഇല ഇടണം, അല്ലേ? വേറെ എന്തൊക്കെ ഇടണം? ഒന്നും ബാക്കി രുചി ഇല്ലാത്തവ എങ്ങനെയാണ് ചെയ്തത്? അപ്പൊ ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണല്ലോ ഉണ്ടാക്കുന്നവന്. അതുപോലെ തന്നെയാണ് സിനിമ. ചേട്ടനപ്പോ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും സിനിമകൾ കാണുകയൊക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഇഷ്ടമുള്ള പുസ്തകം ഏതായിരിക്കും? കുറേ പുസ്തകം, ഒരുപാട് പുസ്തകങ്ങൾ ഇഷ്ടമുള്ള ഒരുപാട്. ഇപ്പോൾ ഇറങ്ങുന്നത് തന്നെ പുതിയ എഴുത്തുകാരൊക്കെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞാണൊക്കെ തന്നെ നമ്മളെ വിസ്മയിപ്പിക്കുന്ന എഴുത്തുകാരൊക്കെയാണ്. അപ്പോൾ ഈ ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ പുസ്തകം തന്നെ? ആ വേറെ പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ പണ്ടത്തെ പോലൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആശ്രയം ഇതൊക്കെ തന്നെയാണ്. സിനിമ കാണാൻ നിന്നില്ല, ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു, അത് നടക്കുകയില്ല. അങ്ങനെ ഉത്സവ പറമ്പിക്ക് ഇറങ്ങുന്ന പോലെയൊക്കെ ഒന്ന് പോയി വന്നു. ചേട്ടാ അപ്പം ചേട്ടൻ ഒരുപാട് കാലമായിട്ട് സിനിമയിലുള്ള ഒരാളാണ്, അപ്പം അന്നത്തെ കുറച്ച് കാലം മുന്നേ ഉള്ള അഭിനേതാക്കളായിട്ടും ഇപ്പം പുതിയ ജനറേഷനിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ പുത്തൻ തലമുറ എങ്ങനെയാണ് സിനിമയെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ അഭിനയമൊക്കെ എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു രീതിക്ക് പറഞ്ഞാൽ?
കുഴപ്പിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ അല്ലേ. ഞാൻ ഈ ചോദ്യത്തിന് മറുപടി പറയില്ല. അല്ല ഇതിനൊന്നും ഇതൊന്നും മറുപടി അറിയാം, നമുക്ക് അറിയാൻ പറ്റൂല. നമ്മളിപ്പോ നേരത്തെ മക്കള് നമ്മൾ പഠിച്ചോണ്ടിരുന്ന ആ സ്കൂളിൽ ഇപ്പൊ മക്കളെ പറഞ്ഞു പെട്ടെന്ന് അപ്പുറത്തെ സ്കൂളിൽ കൊണ്ടിരുത്തുകയാണെങ്കിൽ എന്താ അനുഭവം ചോദിച്ചാൽ പറയാം. ചേട്ടന്റെ ക്യാരക്ടേഴ്സ് നല്ല ഡെപ്ത് ഉള്ള ക്യാരക്ടേഴ്സ് ആണ് ചെയ്യുന്നത്. അപ്പൊ ചേട്ടൻ അതിന് മുന്നേ എന്തെങ്കിലും മെന്റൽ പ്രിപ്പറേഷൻ ഒക്കെ എടുക്കേണ്ടി വരാറുണ്ടോ? അല്ല, അതവര് തരും. ഓരോ സെറ്റിലും ചെല്ലുമ്പോ അവർ അതിനുള്ള സമയം തരും. നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്ത് പോയാലും അവര് ക്യാമറയുടെ മുമ്പ് അനുവദിക്കത്തൊന്നുമില്ല. ഓരോ ഷോട്ടും നാടകം പോലെ അല്ലല്ലോ, അവർ പ്ലാൻ ചെയ്യുന്ന. അപ്പം അവർ പറയുന്ന ഒരു പരിധിക്കേ നമുക്ക് നിൽക്കാനും പറ്റുള്ളൂ. പിന്നെ ഞാൻ ചെല്ലുന്നു പെടുന്നതൊക്കെ ഈ ഷാഫി സാറിനെ പോലെ വലിയ വലിയ ഡയറക്ടേഴ്സാണ്. അപ്പോൾ ഞാൻ സേഫാണ്. ചേട്ടാ ഇപ്പം സിനിമയിൽ ഭയങ്കര പ്രമുഖരായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നന്നായിട്ട് അഭിനയം കൊണ്ട് ഒരുപാട് ആൾക്കാരുടെ അപ്രീസിയേഷൻ നേടിക്കൊണ്ടിരിക്കുന്നവരാണ് ഷറഫുദ്ദീൻ, അജു വർഗീസ് എന്നൊക്കെ തുടങ്ങിയവർ. അപ്പം അവരോടൊപ്പം ഉള്ള അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അല്ല, ഇതിനകത്ത് ഈ ഹ്യൂമർ ചെയ്യുന്ന ചെറുപ്പക്കാർ വളരെ കുറവാണ് സിനിമയിൽ. കുറവാണ്, കാരണം അത് ആരുടെയും കുറ്റമല്ല, അത് നമ്മൾ ജനിക്കുമ്പോഴേ നമ്മുടെ രക്തത്തിൽ വേണം അത്. പിന്നെ കുറേയൊക്കെ നമുക്ക് മോൾഡ് ചെയ്തെടുക്കാം. പക്ഷേ ഷറഫിൻ്റെ കാര്യത്തിലാണ്, ഷറഫ് ഞാനായിട്ട് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. പക്ഷേ അവൻ്റെ ഒരു ടൈമിങ്ങും അവൻ്റെ ഒരു ഹ്യൂമർ സെൻസും അത് ഒരുപാട് ചെറുപ്പക്കാർക്ക് ഇല്ലാത്തതാണത്. ഹ്യൂമർ ചെയ്യാൻ വലിയ പാടാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അജുവും എടുക്കാനാണ്. അജുവിൻ്റെ തമാശയുടെ ഒരു സ്റ്റൈൽ വേറൊരു ഒരു തലത്തിലുള്ളതാണ്, അല്ലേ? അഭിനയിക്കാത്തതാണ്, അതൊരു വേറൊരു സ്റ്റൈലാണ് അവൻ്റെ ഹ്യൂമർ അജുവിൻ്റെ. നല്ലതാ. മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്, തമാശ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ തുള്ളിച്ചാടി ഉന്മേഷത്തോടുകൂടി എണീക്കാനും ഒക്കെ പറ്റും എന്നുള്ളത്. ഇപ്പം ചേട്ടൻ തമാശയേക്കാൾ ഉപരിയായിട്ട് ത്രില്ലർ ടൈപ്പ് സിനിമകൾ ചെയ്യുന്നുണ്ട്. ഇപ്പം എന്താണ് ആ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അതോ ഇപ്പോഴും സന്തോഷത്തോടുകൂടിയൊക്കെ തന്നെയാണ് എണീക്കാൻ പറ്റുന്നത്? ആ അല്ല, അത് ക്യാരക്ടർ ചെയ്യുമ്പോഴത്തേക്ക് ഉള്ളൊരു വ്യത്യാസമാണ്. നമ്മൾ കോമഡി കഥാപാത്രം ചെയ്യുമ്പോൾ മനസ്സിൽ കുറച്ച് കുസൃതിയൊക്കെ നിറയ്ക്കുക എന്നുള്ളതുണ്ട്, നിറയും അങ്ങനെ. അപ്പോൾ അതിൻ്റെ കൂടെ അത് ഏത് കഥാപാത്രം ചെയ്താലും നല്ല ആത്മാവുള്ള ക്യാരക്ടറാണെങ്കിൽ അത് നമ്മളെ കൂടെ സഞ്ചരിക്കും ഇത്തിരി നേരം. അത്തരത്തിൽ ആത്മാവുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് പറയാൻ പറഞ്ഞ ചേട്ടനെ ഇതായിരിക്കും ആദ്യം പറയാ. ആനന്ദമ്പരം ആനന്ദം എന്ന് പറയും. ഇനി ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം, അല്ലെങ്കിൽ സ്ക്രീനിൽ എന്നെ ഇങ്ങനെയൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ? ഇതൊക്കെ ഏതൊക്കെ ടൈപ്പ്? ഇനി ആരൊക്കെയാണ് വിളിക്കുന്നത്, ഏതൊക്കെ വരും, അങ്ങനെ നോക്കിയിരിക്കുവാണ്. അല്ലാതെ നമുക്കായിട്ടൊരു ഇതില്ല. ഒരുപാട് ഒരുപാട് കൊതിയുണ്ട്. ഒരുപാട് വലിയ വലിയ ഡയറക്ടർമാരുടെ കൂടെ പ്രത്യേകതയുള്ള ഇതുവരെ കണ്ടിട്ടില്ലാത്ത കഥയും കഥാപാത്രങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് വെയിറ്റിങ്ങിലാണ് ചേട്ടാ. അപ്പം ക്രിസ്മസ് ഒക്കെ വരെയാണ്, അപ്പം ക്രിസ്മസ് ആഘോഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നിൽക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം സ്വാഭാവികമായിട്ട് ഇപ്പം ഇറങ്ങാൻ പോകുന്നൊരു സിനിമ തന്നെ ആയിരിക്കും. അപ്പം എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? നമ്മുടെ ജീവിതം കൂടെയാണല്ലോ സിനിമ, ഇത് തന്നെയാണ് നമ്മുടെ ആഘോഷം. അപ്പം അതുകൊണ്ട് തന്നെ ഈ സിനിമ ക്രിസ്മസിന് കാഴ്ചക്കാർക്ക് ഒരു പ്രേക്ഷകന് നല്ല അനുഭവമുള്ള സിനിമയായിരിക്കും ആനന്ദം പരമാനന്ദം. അത് അതിൻ്റെ വിജയമാണ് നമ്മുടെ ക്രിസ്മസ്. മലയാളികൾക്ക് കൊടുക്കുന്ന ഒരു വിരുന്നാണ് ആനന്ദം പരമാനന്ദം. അതിൻ്റെ പേര് പോലെ തന്നെ ആ സിനിമ അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു പ്രൊഡ്യൂസറെ നിലനിർത്തേണ്ടത് ഇവിടെ അഭിനയിക്കുന്നവരുടെയും ഈ സിനിമയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവിധ ഭാവങ്ങളും. താങ്ക് യു.